മാസത്തിലൊരിക്കൽ ഞാൻ വൈറ്റ് ഗുഡ്സ് എല്ലാം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട്. റീസെൻ്റ്ലി ഞാൻ ഇമോഷണലി കുറച്ച് ഔട്ട് ഓഫ് പ്ലേസ് ആയതുകൊണ്ട് ഇതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ അലക്കി കഴിയുമ്പോഴേക്കും ക്ലീൻ ആയാലും അതിനൊരു ഉളുമ്പ് മണം നിൽക്കുന്ന പോലെ തോന്നുന്നത്. എന്നാൽ പിന്നെ അതിനെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ സോപ്പിൻ്റെയൊക്കെ ബാക്കി ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ സ്മെല്ലൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാം ഊരിയെടുത്ത് നല്ലതുപോലെ വാഷ് ചെയ്യുക. പിന്നെ കൈയിട്ട് കഴുകാവുന്നതൊക്കെ നല്ലതുപോലെ ബ്രഷൊക്കെ ഇട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഡോറും അതിൻ്റെ ഡ്രമ്മും ഒക്കെ നല്ലതുപോലെ വൈപ്പ് ചെയ്യുക. ഇതിൻ്റെ ഈ വാഷറിൻ്റെ ഇടയിലൊക്കെ ചെളി കയറിയിരിക്കുകയും അപ്പോൾ അതൊക്കെ ഞാനൊരു സ്ക്യൂർ ഉപയോഗിച്ച് ടിഷ്യൂ കൂടി എടുത്ത് ചുരണ്ടി എടുത്ത് കളയാറുണ്ട്. പിന്നെ ഫിൽറ്ററൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് അതും കൂടി ഒന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ യൂഷ്വലി ചെയ്യാറ് ലെമണും ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് ഡ്രം ക്ലീൻ ചെയ്യാനിടും. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ വാഷിംഗ് മെഷീൻ നല്ല ഡീപ്പ് ക്ലീൻ ആവും. പിന്നെ നമ്മൾ തുണിയൊക്കെ അലക്കുമ്പോഴത്തേക്കും ഈ ഉളുമ്പ് മണമൊക്കെ മാറി നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും.